Hi everyone, welcome back to our physics class. In the previous session, we discussed about some fundamental quantities and their dimensional formula and also the some derived quantities and their dimensional formula. In this session also, we are going to continue that. We are going to discuss some more derived quantities and their dimensional formula. Okay, but in the seven fundamental quantities and ortho vechikana edakkeyanu MLT heat L endayano mass length time pinendana electric current amount of substance luminous intensity temperature le edakkeyanu seven fundamental quantities pinendokkeyanu nammal padichathu there are two more fundamental quantities endakkeyanu plane angle and the solid angle plane angle de unit endayirunnu radian ayirunnu solid angle de unit endayirunnu sterlian ayirunnu appo idu kayinu nammal pinendayanu padichathu. Then we discussed about some dimensional formula. Like, about seven fundamental quantities in a dimensional formula under the barnu. That use is normal. And the barnu, about derived quantities in a dimensional formula, can't do it. Like, about the normal speed, velocity, where a barnu and the equal. Normal and the amana, baki ula concept, derived quantities in the fund dimensional formula would end the same buana, a kandata and ita, pogian. Now come. Okay, നമ്മൾ കഴിഞ്ഞ ദിവസം എന്തൊക്കെ ഡിറൈവ് ചെയ്താലും നമുക്കറിയാം അല്ലേ നമ്മൾ സ്പീഡും വെലോസിറ്റിയും വരെയാണ് കൊണ്ടുവന്ന് നിർത്തിയിരുന്നത് അല്ലേ അപ്പൊ സ്പീഡിന്റേത് ഞാൻ പറഞ്ഞു എന്താണ് വാട്ട് ഇസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ദ സ്പീഡ് ആൻഡ് വെലോസിറ്റി വാട്ട് ഇസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ദ ഡിസ്റ്റൻസ് ആൻഡ് ഡിസ്പ്ലേസ്മെന്റ് ഇതെല്ലാം കഴിഞ്ഞ ദിവസം എന്ത് ചെയ്തതാണ് ഡിസ്കസ് ചെയ്തതാണ് അല്ലേ അപ്പൊ നമ്മൾ ഇന്ന് ഈ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്പീഡിന്റെയും വെലോസിറ്റിയുടെയും എന്താണ് ഡയമെൻഷൻ ഫോർമുല കൂടി ഡിസ്കസ് ചെയ്യാനായിട്ട് പോവുകയാണ് അല്ലേ അപ്പൊ സ്പീഡ് ഈസ് ഈക്വൽ ടു എന്താണ് ഡിസ്റ്റൻസ് ബൈ ടൈം ആണ് അപ്പൊ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് എന്താണ് ഒരു നീളമാണ് അല്ലേ അതുകൊണ്ട് തന്നെ എൽ ബൈ ടി എന്ന് നമുക്ക് എഴുതാലോ ടി താഴെ കിടക്കാൻ പാടുണ്ടോ ഇല്ല ഡയമെൻഷൻ ഫോർമുല എഴുതുമ്പോൾ ടി ഇവിടെ വരണം മോളി വരണം ടി വെറുതെ അങ്ങ് മോളിൽ കൊണ്ടുപോകാൻ പറ്റുമോ ഇല്ല താഴെ കിടക്കുമ്പോൾ അതിന് ടി റേസ് ടു വൺ ആണ് മോളിൽ കൊണ്ടുപോകുമ്പോൾ അത് എന്താവും ടി റേസ് ടു മൈനസ് വൺ ആവും ദെൻ ഇറ്റ് ബിക്കംസ് എൽ ടി റേസ് ടു മൈനസ് വൺ ആവും എന്തെന്ന് പറയുന്നത് നമ്മളുടെ ഡയമെൻഷൻ ഫോർമുല എന്ന് പറയുന്നത് അതുപോലെ വെലോസിറ്റി നോക്കുമ്പോൾ ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം ആണ് അല്ലെ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് എന്ത് തന്നെയാണ് ഒരു ഡിസ്റ്റൻസ് തന്നെയാണ് അല്ലെ അതുകൊണ്ട് അതിനും എൽ കൊടുക്കാം അങ്ങനെ എൽ ബൈ ടി അത് നമുക്ക് എന്തെന്ന് കിട്ടി വെലോസിറ്റിയുടെ ഡയമെൻഷൻ എൽ ടി റേസ് ടു മൈനസ് വൺ എന്ന് നമുക്ക് കിട്ടി നെക്സ്റ്റ് നോക്കാം ആക്സിലറേഷൻ ആണ് നമുക്ക് വേണ്ടത് അല്ലെ ആക്സിലറേഷൻ എ ഈക്വൽ ടു എന്താണ് ആക്സിലറേഷൻ എ ഈക്വൽ ടു എന്താണ് ഓക്കെ ആക്സിലറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇറ്റ് ഈസ് ദ ചേഞ്ച് ഇൻ വെലോസിറ്റി ബൈ ടൈം ഇറ്റ് ഈസ് ദ ചേഞ്ച് ഇൻ വെലോസിറ്റി ബൈ ടൈമിനെയാണ് ഇതെന്ന് പറയുന്നത് ആക്സിലറേഷൻ എന്ന് പറയുന്നത് അല്ലെ എന്താണ് ഈ ചേഞ്ച് ഇൻ വെലോസിറ്റി എന്ന് വെച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം വണ്ടിക്ക് നമ്മുടെ ഉപയോഗിക്കുന്ന വെഹിക്കിളിനെല്ലാം എന്തുണ്ട് ആക്സിലറേറ്റർ ഉണ്ട് ഇല്ലേ ആക്സിലറേറ്റർ എന്തിനാ ഈ ആക്സിലറേറ്റർ ഉള്ളത് ആക്സിലറേറ്റർ കൊടുക്കുക അല്ലെ ആക്സിലറേറ്റ് ചെയ്യുന്ന പറയും എന്തിനാ ഈ ആക്സിലറേറ്റർ കൊടുക്കുന്നത് അല്ലെ നമ്മൾ ആക്സിലറേറ്റ് ചെയ്യുന്നത് വെലോസിറ്റിയിൽ ചേഞ്ച് വരുത്താനാണ് അല്ലെ നമ്മളുടെ വാഹനം പോകുന്ന എന്ത് ചെയ്യാനാ സ്പീഡിൽ വ്യത്യാസം വരുത്താനാണ് എന്ത് ഉപയോഗിക്കുന്നത് ആക്സിലറേറ്റർ ഉപയോഗിക്കുന്നത് അല്ലെ അപ്പൊ ആക്സിലറേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ് ദർ ഇസ് എ ചേഞ്ച് ഇൻ സ്പീഡ് ഓർ ദർ ഇസ് എ ചേഞ്ച് ഇൻ വെലോസിറ്റി സ്പീഡിലോ വെലോസിറ്റിയിലോ ചേഞ്ച് ഉണ്ടാകുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത് ആക്സിലറേഷൻ എന്ന് പറയുന്നത് അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡിഫൈൻ ചെയ്യാം ആക്സിലറേഷൻ ഈസ് ദ ചേഞ്ച് ഇൻ വെലോസിറ്റി പെർ യൂണിറ്റ് ടൈം ആക്സിലറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ചേഞ്ച് ഇൻ വെലോസിറ്റി പെർ യൂണിറ്റ് ടൈം ആണ് യൂണിറ്റ് ടൈമിൽ ഉണ്ടാകുന്ന ചേഞ്ച് ഇൻ വെലോസിറ്റി ആണ് എന്തെന്ന് പറയുന്നത് ആക്സിലറേഷൻ എന്ന് പറയുന്നത് അപ്പൊ ചേഞ്ച് ഇൻ വെലോസിറ്റിയെ നമ്മൾ ഒരു യൂണിറ്റ് ആയിട്ടാണ് എടുക്കുന്നത് അതായത് ഇപ്പം 40 - 50 ഫൈനൽ വെലോസിറ്റി 50 ഇനിഷ്യൽ വെലോസിറ്റി 40 ആണെങ്കിൽ 50 - 40 ചെയ്യുമ്പോൾ നമുക്ക് 10 എന്ന് പറയുന്ന ഒരു ആൻസർ കിട്ടും അതും എന്താണ് ഒരു വെലോസിറ്റി ആണ് അല്ലെ അപ്പൊ ഇവിടെ രണ്ട് വെലോസിറ്റി ആയിട്ട് നമ്മൾ എടുക്കേണ്ട ആവശ്യമുണ്ടോ ഇല്ല ഒരു വെലോസിറ്റി ആണ് അപ്പൊ ആ ഒരു വെലോസിറ്റിയുടെ എന്തെടുക്കുക ഡയമെൻഷണൽ ഫോർമുല എടുക്കുക നോക്കി വെലോസിറ്റി ഡയമെൻഷണൽ ഫോർമുല നമ്മൾ മുകളിൽ എഴുതിയിട്ടുണ്ട് എന്താണ് എൽ ടി റൈസ് ടു മൈനസ് വൺ ആണ് ബൈ എന്ത് വരും ടൈം വരും അല്ലെ ബൈ ടൈം വരും അപ്പൊ എന്ത് ചെയ്യണം നോക്കി എൽ ടി റൈസ് ടു മൈനസ് വൺ ഈ ടൈമിനെ മുകളിൽ കൊണ്ടുപോകുമ്പോൾ എന്താവും ടി റൈസ് ടു മൈനസ് വൺ ടി റൈസ് ടു മൈനസ് വൺ ഇത് ചെയ്യുമ്പോൾ എന്ത് വരും നോക്കിയേ എൽ ടി റൈസ് ടു മൈനസ് വൺ മൈനസ് വൺ ഇസികളുടെ എന്ത് വരും എൽ ടി റൈസ് ടു മൈനസ് ടു എന്ത് വന്നു എൽ ടി റൈസ് ടു മൈനസ് ടു എങ്ങനെ വന്നതായി മൈനസ് ടു ആ മൈനസ് വണ്ണും മൈനസ് വണ്ണും ഒരേ സൈൻ ആണ് ഒരേ സൈൻ വന്ന സെയിം സൈൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണമെന്നാ പഠിച്ചിട്ടുള്ളത് ആഡ് ചെയ്യണം അല്ലേ ആഡ് ചെയ്തിട്ട് സെയിം സൈൻ കൊടുക്കണം അപ്പൊ എൽ ടി റൈസ് ടു എന്തെന്ന് കിട്ടി നമുക്ക് മൈനസ് ടു എന്ന്
കിട്ടി. നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് എന്താണ്? ഫോഴ്സ് ആണ്. ഫോഴ്സ് എഫ് ഈസ് ഈക്വൽ ടു എന്താ പഠിച്ചിട്ടുള്ളത്? മാസ് ഇൻറ്റു ആക്സിലറേഷൻ ആണ് അല്ലേ. ഫോഴ്സ് എഫ് ഈസ് ഈക്വൽ ടു എന്താണ്? മാസ് ഇൻറ്റു ആക്സിലറേഷൻ ആണ്. ന്യൂട്ടന്റെ സെക്കൻഡ് ലോ പറയുന്നതല്ലേ. അപ്പൊ മാസ് ഇൻറ്റു ആക്സിലറേഷൻ ആണ് എന്താ പറയുന്നത്? ഫോഴ്സ്. ഫോഴ്സ് എന്താണ്? പുഷ് ഓർ എ പുൾ. നമ്മളൊരു സ്ഥാനത്തെ പുഷ് ചെയ്യുവോ പുള്ള് ചെയ്യുവോ വലിക്കുകയോ തള്ളുകയോ ചെയ്യുന്നതിനെ പറഞ്ഞ പേരാണ് എന്ത്? ഫോഴ്സ്. പക്ഷെ ആ ഫോഴ്സ് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ ആരെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നു? മാസിനെയും ആക്സിലറേഷനെയും ഡിപ്പെൻഡ് ചെയ്യുന്നു അല്ലേ. അങ്ങനെയാണ് നമുക്ക് ഇനിയും കൊടുക്കാം. നോക്കി, ഇതെല്ലാം ബൈ ഹേർട്ട് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായോ? നോക്കി, സ്പീഡ് അറിയാമെങ്കിലേ ആക്സിലറേഷൻ കണ്ടുപിടിക്കാൻ പറ്റൂ. ആക്സിലറേഷന്റെ ഡയമെൻഷൻ അറിയാമെങ്കിൽ എന്ത് കണ്ടുപിടിക്കാൻ പറ്റൂ? ഫോഴ്സ് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ നോക്കിയേ, മാസിന്റെ ഡയമെൻഷൻ എന്താണ്? എം ആണ് അല്ലെ. മാസിന്റെ ഡയമെൻഷൻ എന്ത് വന്നു? എം വന്നു. ആക്സിലറേഷന്റെ എന്ത് വന്നു? എൽ ടി റൈസ് ടു മൈനസ് ടു ആണ്. ആക്സിലറേഷന്റെ എന്ത് വന്നു? എൽ ടി റൈസ് ടു മൈനസ് ടു. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? എം എൽ ടി റൈസ് ടു മൈനസ് ടു. അപ്പൊ നമ്മുടെ നമ്മുടെ ഇക്വേഷൻ എന്തായിട്ട് മാറി? എം എൽ ടി റൈസ് ടു മൈനസ് ടു എന്ന് ആയി. മനസ്സിലായോ? അപ്പൊ നമുക്ക് ഫോഴ്സിന്റെ എന്ത് കിട്ടി? ആ ഡയമെൻഷൻ ഫോർമുല കിട്ടി, എം എൽ ടി റൈസ് ടു മൈനസ് ടു. നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്ന മൊമെന്റം ആണ്. മൊമെന്റം ഈസ് ഈക്വൽ ടു എന്താ പഠിച്ചിട്ടുള്ളത്? മാസ് ഇൻറ്റു വെലോസിറ്റി. എന്താ ഈ മൊമെന്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മൊമെന്റം ഈസ് ദ പ്രോപ്പർട്ടി ഓഫ് എ മൂവിംഗ് ബോഡി. മൂവ് ചെയ്യുന്ന ഏതൊരു ബോഡിയുടെയും പ്രോപ്പർട്ടി ആണ് എന്തെന്ന് പറയുന്നത്? മൊമെന്റം എന്ന് പറയുന്നത്. അത് മൂവ് ചെയ്യുന്ന ബോഡിയുടെ ഏതൊക്കെ ഫാക്ടറിനെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ മൊമെന്റം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന്റെ മാസിനെയും അതിന്റെ വെലോസിറ്റിയെയും ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ് എന്തെന്ന് പറയുന്നത്? മൊമെന്റം, അഥവാ മലയാളത്തിൽ ആക്കം എന്നൊക്കെ പറയും. അപ്പൊ മൊമെന്റം ഈസ് ദ പ്രോപ്പർട്ടി ഓഫ് എ മൂവിംഗ് ബോഡി ആൻഡ് ഇറ്റ് ഈസ് ദ പ്രോഡക്റ്റ് ഓഫ് ദ മാസ് ആൻഡ് വെലോസിറ്റി. മാസിന്റെയും വെലോസിറ്റിയുടെയും പ്രോഡക്റ്റ് ആണ് എന്തെന്ന് പറയുന്നത്? മൊമെന്റം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ ചെയ്ത് നോക്കാം. നോക്കി, മൊമെന്റം മാസിന്റെ എന്ത് വരും? ഡയമെൻഷൻ എം വരും. വെലോസിറ്റിയുടെ എന്ത് വരും? എൽ ടി റൈസ് ടു മൈനസ് വൺ വരും. അപ്പൊ നോക്കി, നമുക്ക് അതിന്റെ ഡയമെൻഷൻ കിട്ടി. എന്ത് കിട്ടി? എം എൽ ടി റൈസ് ടു മൈനസ് വൺ. അപ്പൊ മൊമെന്റത്തിന്റെ ഡയമെൻഷൻ എന്തായി കിട്ടി? എം എൽ ടി റൈസ് ടു മൈനസ് വൺ. നെക്സ്റ്റ് ആണ് നമുക്ക് വേണ്ടത് വർക്ക് ആണ് അല്ലേ. വർക്ക് ഈസ് ഈക്വൽ ടു എന്താണ് പഠിച്ചിട്ടുള്ളത്? ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ് ആണ്. ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ് ആണ്. ഡിസ്പ്ലേസ്മെന്റ് നമ്മൾ എസ് എന്ന് പറയുന്ന ലെറ്റർ കൊണ്ട് ഇൻഡിക്കേറ്റ് ചെയ്യാം, അതുകൊണ്ടാണ് ഇവിടെ എസ് ഇട്ടത് കേട്ടോ. അപ്പൊ ഫോഴ്സ് ഇൻറ്റു എന്താണ്? ഡിസ്പ്ലേസ്മെന്റ് ആണ് വർക്ക് എന്ന് പറയുന്നത്. അപ്പൊ നോക്കി, ഫോഴ്സിന് നമുക്ക് ഓൾറെഡി അറിയാം കേട്ടോ. ഓരോന്ന് അറിയെങ്കിലേ നമുക്ക് താഴോട്ട് ചെയ്ത് പോകാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ബൈ ഹാർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഫോഴ്സിന്റെ എന്താണ്? എം എൽ ടി റൈസ് ടു മൈനസ് ടു ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ് എന്ത് വരും? എല്ല് വരും. നോക്കി, രണ്ട് എല്ല് വന്നില്ലേ. അപ്പൊ എന്ത് ചെയ്യണം? എം ഇൻറ്റു ആ രണ്ട് എല്ലൂടെ അങ്ങ് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ എന്ത് കിട്ടി? എൽ സ്ക്വയർ ടി റൈസ് ടു മൈനസ് ടു. അപ്പൊ നമുക്ക് എന്തിന്റെ ഡയമെൻഷൻ കിട്ടി? വർക്കിന്റെ ഡയമെൻഷൻ കിട്ടി. എന്താണ് കിട്ടിയത്? ആ നമുക്ക് വർക്കിന്റെ ഡയമെൻഷൻ ആയിട്ട് കിട്ടിയത് എം എൽ സ്ക്വയർ ടി റൈസ് ടു മൈനസ് ടു എന്നാണ് എന്ത് കിട്ടിയത്? വർക്കിന്റെ ഡയമെൻഷൻ നമുക്ക് കിട്ടിയത്. മനസ്സിലായോ? അപ്പൊ വർക്കിന്റെ ഡയമെൻഷൻ നമുക്ക് കിട്ടിയ എന്ത്? എം എൽ സ്ക്വയർ ടി റൈസ് ടു മൈനസ് ടു. അപ്പൊ ഇനി ഇതങ്ങോട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് സ്പീഡിൽ പറഞ്ഞു പോകുന്നത്. എന്ത് ചെയ്യുക? നേരത്തെ പഠിപ്പിച്ചതാണ്. അപ്പൊ അത് ഉപയോഗിച്ച് ഓരോന്നോരോന്ന് എന്ത് ചെയ്യുക? ചെയ്യുക. അപ്പൊ വെലോ സ്പീഡിന്റെ എന്താണ്? എൽ ടി റൈസ് ടു മൈനസ് വണ്ണ്. അതുപോലെ വെലോസിറ്റിയുടെ എന്താണ്? എൽ ടി റൈസ് ടു മൈനസ് വണ്ണ്. അപ്പൊ സ്പീഡിനും വെലോസിറ്റിക്കും എന്താണ്? സെയിം ഡയമെൻഷൻ ആണ്. ആക്സിലറേഷൻ, ആക്സിലറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരുന്നു? റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് വെലോസിറ്റി പെർ യൂണിറ്റ് ടൈം. അപ്പൊ ആക്സിലറേഷന്റെ എന്തായിരുന്നു? എൽ ടി റൈസ് ടു മൈനസ് ടു. ദെൻ എന്ത് പഠിച്ചു? ഫോഴ്സ്. ഫോഴ്സ് എന്തായിരുന്നു? മാസ് ഇൻറ്റു ആക്സിലറേഷൻ. പുഷ് ഓർ എ പുൾ ഈസ് നോൺ ആസ് ഫോഴ്സ്. ഫോഴ്സ് ഈസ് ഈക്വൽ ടു എന്താണ്? മാസ് ഇൻറ്റു ആക്സിലറേഷൻ. ചെയ്യുമ്പോൾ എന്ത് കിട്ടും? എം എൽ ടി റൈസ് ടു മൈനസ് ടു. അത് ചെയ്യുമ്പോൾ എന്ത് കിട്ടി? എം എൽ സ്ക്വയർ ടി റൈസ് ടു മൈനസ് ടു. ഇതാണ് എന്തെന്ന് പറയുന്നത്? ഫോഴ്സ് എം എൽ സ്ക്വയർ അല്ല, എം എൽ ടി റൈസ് ടു മൈനസ് ടു. ഇത് വർക്ക് ആണ് കേട്ടോ. എം എൽ ടി റൈസ് ടു മൈനസ് ടു ആണ് എന്തെന്ന് പറയുന്നത്? ഫോഴ്സിന്റെ ഡയമെൻഷൻ. നെക്സ്റ്റ് മൊമെന്റം ഈസ് ഈക്വൽ ടു എന്താണോ? ഇറ്റ് ഇസ് ദ പ്രോപ്പർട്ടി ഓഫ് എ മൂവിംഗ് ബോഡി ആൻഡ് ഇറ്റ് ഇസ് ദ പ്രോഡക്റ്റ് ഓഫ് മാസ് ആൻഡ് വെലോസിറ്റി. ദെൻ മാസ് ഇൻറ്റു വെലോസിറ്റി, ദെൻ വി ഗെറ്റ് എം എൽ ടി റൈസ് ടു മൈനസ് വൺ. അങ്ങനെ നമുക്ക് എന്ത് കിട്ടി? എം എൽ ടി റൈസ് ടു മൈനസ് വൺ. നെക്സ്റ്റ് വൺ ഈസ് വർക്ക്. വർക്ക് ഈസ് ഈക്വൽ ടു എന്താണ്? ഫോഴ്സ് ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ് ആണ്. ഫോഴ്സിന്റെ ഡയമെൻഷൻ നമുക്ക് കാണാതറിയാം എന്താണ്? എം എൽ ടി റൈസ് ടു മൈനസ് ടു ആണ് ഇല്ലേ. എം എൽ ടി റൈസ് ടു മൈനസ് ടു ഇൻറ്റു എന്ത് വരുന്നു? എല്ല് വന്നു ഇല്ലേ. എം എൽ ടി റൈസ് ടു മൈനസ് ടു ഇൻറ്റു എല്ല് വന്നു ഇല്ലേ. ഇൻറ്റു എല്ല് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? എം എൽ സ്ക്വയർ ടി റൈസ് ടു മൈനസ് ടു കിട്ടി. ഇതാണ് ഇതിന്റെ ഡയമെൻഷൻ ഫോർമുല, വർക്കിന്റെ ഡയമെൻഷൻ ഫോർമുല. അപ്പൊ നമുക്ക് അടുത്തത് നോക്കാം. നെക്സ്റ്റ് നോക്കി നമ്മളിനി പറയാൻ പോകുന്നത്
പ്രഷർ അല്ലെ. പ്രഷർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ഫോഴ്സ് ആക്ടിംഗ് പെർ യൂണിറ്റ് ഏരിയ ആണ് എന്തെന്ന് പറയുന്നത്, പ്രഷർ എന്ന് പറയുന്നത്. അതായത് യൂണിറ്റ് ഏരിയയിൽ ആക്ട് ചെയ്യുന്ന പ്രഷറിനെയാണ്, ഫോഴ്സിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ആ പ്രഷർ എന്ന് പറയുന്നത്. അപ്പൊ ത്രസ്റ്റ് എന്താണ്, ത്രസ്റ്റ് എന്താണെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടായി. ത്രസ്റ്റ് ഈസ് എ ഫോഴ്സ് ആക്ടിങ് ഓൺ എ സർഫസ്. ഒരു സർഫസിൽ പെർപെൻഡിക്കുലർ ആയിട്ട് ആക്ട് ചെയ്യുന്ന ഫോഴ്സിനെയാണ് എന്തെന്ന് പറയുന്നത്, ത്രസ്റ്റ് എന്ന് പറയുന്നത്. മനസ്സിലായോ? പ്രഷർ പറയുമ്പോൾ അങ്ങനെ പെർപെൻഡിക്കുലർ ആയിട്ടോ അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ടോ ഒന്നും ആക്ട് ചെയ്യ പെർപെൻഡിക്കുലർ ആയിട്ട് ആക്ട് ചെയ്യണമെന്ന് ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് എന്തെന്ന് പറയുന്നത്, ത്രസ്റ്റ് പ്രഷറും തമ്മിലുള്ള ഡിഫറൻസ് ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ത്രസ്റ്റ് ഇസ് ദ ഫോഴ്സ്, അപ്പം പ്രഷർ അല്ലെ. അപ്പൊ പ്രഷർ ഈസികളുടെ എന്താണ്, ഫോഴ്സ് ബൈ ഏരിയ ആണ്. പ്രഷർ ഈസികളുടെ എന്താണ്, ഫോഴ്സ് ബൈ ഏരിയ ആണ്. അപ്പൊ നമുക്ക് അതിന്റെ എന്ത് ചെയ്യാം, ഡയമെൻഷൻ ഫോർമുല മെഷർ ചെയ്യാം. ഡയമെൻഷൻ ഫോർമുല നോക്കിയ ഫോഴ്സിന്റെ എന്ത് വരും, എം എൽ ടി റേസ് ടു മൈനസ് ടു ബൈ ഏരിയയുടെ എന്ത് വരും, എൽ സ്ക്വയർ വരും അല്ലെ. ഈസികളുടെ എന്ത് വന്നു, എം എൽ എം എൽ ചെയ്യണം അല്ലെ. എൽ റൈസ് ടു വൺ ഉണ്ട്, ഈ താഴെ കിടക്കുന്ന ടു മോളിൽ പോകുമ്പോ എന്താവും, മൈനസ് ടു ആവും. എൽ റൈസ് ടു മൈനസ് ടു, അല്ലെങ്കിൽ ഞാൻ രണ്ട് സ്റ്റെപ്പ് ആയിട്ട് എഴുതാം. എന്ത് വരും, എൽ റൈസ് ടു മൈനസ് ടു ടി റൈസ് ടു മൈനസ് ടു എന്ന് വരും. ഇത് ചെയ്യുമ്പോ എം എൽ റൈസ് ടു വൺ മൈനസ് ടു ടി റൈസ് ടു മൈനസ് ടു എന്ന് വരും. നമുക്ക് അതിൽ നിന്ന് എന്ത് കിട്ടും, എം എൽ റൈസ് ടു വൺ മൈനസ് ടു എന്താണ്, മൈനസ് വൺ ആണ്, ടി റൈസ് ടു മൈനസ് ടു ആണ്. അപ്പൊ എം റൈസ് ടു എം എൽ റൈസ് ടു മൈനസ് വൺ ടി റൈസ് ടു മൈനസ് ടു എന്ന് കിട്ടും. എം എൽ റൈസ് ടു മൈനസ് വൺ ടി റൈസ് ടു മൈനസ് ടു എന്ന് കിട്ടും. നെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ന്യൂട്ടൺസ് ലോ ഓഫ് ഗ്രാവിറ്റേഷൻ, ന്യൂട്ടൺസ് ലോ ഓഫ് ഗ്രാവിറ്റേഷൻ ഫോഴ്സ് എന്ന് പറയും. ഇത് നിങ്ങൾ നയൻത് സ്റ്റാൻഡേർഡിലൊക്കെ എസ് സി ആർ ടി ടെക്സ്റ്റ് ബുക്കിലൊക്കെ പഠിക്കാനുള്ളതാണ് യൂണിവേഴ്സൽ ലോ ഓഫ് ഗ്രാവിറ്റേഷൻ എന്ന് പറയുന്നത്. അപ്പൊ യൂണിവേഴ്സൽ ലോ ഓഫ് ഗ്രാവിറ്റേഷൻ പറയുന്നത്, ഇൻ ദ യൂണിവേഴ്സ് ബിറ്റ്വീൻ ടു ഫോഴ്സസ് ദർ ഈസ് എ ഫോഴ്സ് എക്സിസ്റ്റിംഗ് ബിറ്റ്വീൻ ദം. ഏതൊരു വസ്തു ആയിക്കോട്ടെ, മാസ് ഉള്ള രണ്ട് വസ്തുക്കൾക്കിടയിൽ എന്തുണ്ട്, ഫോഴ്സ് ആക്ട് ചെയ്യുന്നുണ്ടെന്നാണ് എന്ത് പറയുന്നത്, ആ യൂണിവേഴ്സൽ ലോ ഓഫ് ഗ്രാവിറ്റേഷനും പറയുന്നത്. ആ ഫോഴ്സ് എന്ന് പറയുന്നത്, ഇപ്പൊ രണ്ട് മാസ്, ഇപ്പൊ രണ്ട് പേര് നിൽക്കുകയാണെന്നിരിക്കുന്നത്, അവർക്ക് രണ്ടുപേർക്കും എന്തുണ്ട്, ഒരു മാസ് ഉണ്ട്. നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്ത മാസം ഉണ്ടെങ്കിൽ ഇവര് തമ്മിൽ എന്തുണ്ടാകാം, ഒരു അട്രാക്റ്റീവ് ഫോഴ്സ് ഉണ്ട്. അപ്പൊ ഈ ഫോഴ്സ് എന്ന് വെച്ചാൽ നമ്മളുടെ എർത്തിന്റെ രണ്ട് ധ്രുവങ്ങളിൽ ഇരുന്നാലും ഇവര് തമ്മിൽ എന്തുണ്ടാവും, ആ ഫോഴ്സ് ഉണ്ടാവും. അങ്ങനെയുള്ള ഫോഴ്സിനെ പറഞ്ഞ പേരാണിത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്ന് പറയുന്നത്. ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിച്ചതുപോലെ തന്നെ ഗ്രാവിറ്റേഷൻ ഓഫ് ഫോഴ്സ് ഈസ് എ ലോങ് റേഞ്ച് ഓഫ് ഫോഴ്സ്. ഒരു ലോങ് റേഞ്ച് ഫോഴ്സ് ആണ് എന്തെന്ന് പറയുന്നത്, ഗ്രാവിറ്റേഷൻ ഓഫ് ഫോഴ്സ് എന്ന് പറയുന്നത്. ആ ഫോഴ്സ് എന്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗ്രാവിറ്റേഷൻ ഫോഴ്സ് ഈസ് ഡിപ്പെൻഡിങ് ഓൺ ദ പ്രോഡക്റ്റ് ഓഫ് ദ മാസ് ഓഫ് ടു ബോഡീസ്. രണ്ട് ബോഡി തമ്മിലാണ് അല്ലെ, രണ്ട് വസ്തുക്കൾ തമ്മിലല്ലേ ഈ ഫോഴ്സ് ഉള്ളത്. അപ്പൊ ആ രണ്ട് ബോഡിയുടെ മാസിനെ ഡിപ്പെൻഡ് ചെയ്യും. ആൻഡ് ഈസ് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷൻ ടു ദ സ്ക്വയർ ഓഫ് ദ ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദം. അത് എന്തിന് ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷൻ ആണ്, അതിനിടയ്ക്കുള്ള ദൂരത്തിന്റെ സ്ക്വയറിന് എന്താണ്, ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷൻ ആണ്. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേർ എന്ത് ചെയ്യുവാണ്, രണ്ട് മാസ് അതിന്റെ ഇടയ്ക്കുള്ള ദൂരം ആറും ആണെന്ന് പറയുവാണെങ്കിൽ ഇവയ്ക്ക്, അപ്പം ഇവർക്കിടയിലുള്ള ഫോഴ്സ് എന്താണ്, F=ma2/r² ആണ്. അപ്പൊ അതിന്റെ പ്രൊപ്പോർഷണാലിറ്റി സൈൻ മാറ്റാനായിട്ട് നമ്മൾ കൊടുക്കുന്ന കോൺസ്റ്റന്റ് ആണ് എന്ത്, ജി എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്ന് കണ്ടുപിടിക്കാൻ പോകുന്ന ആ ജിയുടെ ഡയമെൻഷണൽ ഫോർമുലയാണ്. അപ്പൊ ഗ്രാവിറ്റേഷൻ കോൺസ്റ്റന്റിന്റെ ഡയമെൻഷണൽ ഫോർമുല G=, എന്ത് വരും നോക്കാം, F=r²/m1/m2 ആണ്. F=r² / എന്താണ്, m1 m2 ആണ്. അപ്പൊ ഈസികളുടെ എന്തൊരു നോക്കിയ ഫോഴ്സിന്റെ ഡയമെൻഷൻ എന്താണ്, m(l)(t^-2 - 2) ഇൻഡു നോക്കിയ r²ന്റെ ഡയമെൻഷൻ എന്താണ്, l². r എന്ന് പറയുമ്പോൾ അതിനിടയ്ക്കുള്ള ഡിസ്റ്റൻസ് അല്ലേ. അപ്പൊ l²/ മാസിന്റെ ആകുമ്പോൾ എന്തൊരു m(m). ഈസികളുടെ എന്തൊരു നോക്കിയേ, m(l²)(l) എന്ത് വന്നു, l³ വന്നു. പിന്നെന്ത് വന്നു, t^-2 - 2 വന്നു. കണ്ടിവിടെ ഒരു m(m) എന്താവും, താഴെ m² ആവും. ആ m² മുകളിൽ പോകുമ്പോൾ എന്താവും, m^-2 - 2 ആവും. അപ്പൊ നമുക്ക് ഇനിയിപ്പോ ചെയ്യാൻ എന്താ ഉള്ളത്, എമ്മും m^-2 - 2 ഉണ്ട്. എമ്മിന്റെ റൈസ് ടു പവർ എന്താണ്, 1 ആണ് അല്ലെ. നമ്മൾ അത് ചെയ്ത് വരുമ്പോ എന്ത് വരും നോക്കാം, m^-1 - 2 l³ t^-2 - 2 എന്ന് നമുക്ക് കിട്ടും. ചെയ്യുന്നോടനെ നോക്കി, m^-1 - 2 എന്താണ്, -1 ആണ്. m^-1 l³ എന്തെന്ന് കിട്ടി, t^-2 - 2 എന്ന് കിട്ടി.
m raised to minus 1 L cube t raised to minus 2 ആണ് എന്നെന്ന് പറയുന്നത് gravitational force ന്റെ എന്തെന്ന് പറയുന്നത് dimension എന്ന് പറയുന്നത് ബാക്കിയുള്ള ഇതിനെ യൂണിറ്റ് ഞാൻ എഴുതിയില്ല നിങ്ങൾ അത് എന്ത് ചെയ്തോണം എഴുതിക്കോണം കഴിഞ്ഞ ദിവസം പറഞ്ഞാണ് എങ്ങനെയാണ് യൂണിറ്റ് കണ്ടുപിടിക്കുന്നതെന്ന് ഇതേ ഡൈമെൻഷന്റെ തന്നെ പരസ്പര യൂണിറ്റ് എന്താണോ അത് എഴുതുക അതിന്റെ മണ്ടലി പവർ എന്ന് കൊടുക്കുക ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എന്ത് വരും മാസിന്റെ കിലോഗ്രാം അല്ലെ കിലോഗ്രാം റൈസ് ടു മൈനസ് 1 മീറ്റർ ക്യൂബ് സെക്കൻഡ് റൈസ് ടു മൈനസ് 2 ഇതാണ് എന്താ ഗ്രാവിറ്റേഷൻ കോൺസ്റ്റന്റിന്റെ എന്തെന്ന് പറയുന്നത് അതിന്റെ യൂണിറ്റ് യൂണിറ്റ് അല്ല ഡൈമെൻഷൻ ഫോർമുല അതാണ് അതിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് അല്ലെ അടുത്തതാണ് ആംഗുലർ മൊമെന്റ് നമ്മൾ പറഞ്ഞു മൊമെന്റം ഈസ് ഈക്വൽ ടു എന്താ പഠിച്ചത് മാസ് ഇൻടു വെലോസിറ്റി ആൻഡ് മൊമെന്റം ഈസ് ദ പ്രോഡക്റ്റ് ഓഫ് ദ മാസ് ആൻഡ് വെലോസിറ്റി ആൻഡ് ഇറ്റ് ഈസ് ദ പ്രോപ്പർട്ടി ഓഫ് എ മൂവിംഗ് ബോഡി എന്ന് ഞാൻ പറഞ്ഞു അപ്പൊ എന്തായിരിക്കും ആംഗുലർ മൊമെന്റം ആംഗുലർ മൊമെന്റം ഈസ് ദ മൊമെന്റം ഓഫ് എ റൊട്ടേറ്റിംഗ് ബോഡി നമ്മൾ എപ്പോഴും പഠിക്കുമ്പം സാധാരണഗതിയിൽ ഒരു സ്ട്രെയിറ്റ് ലൈനിൽ മൂവ് ചെയ്യുന്ന ബോഡിയെ പറഞ്ഞ പേരാണ് ട്രാൻസ്ലേഷണൽ മോഷൻ എന്ന് പറയും എന്ത് പറയും ട്രാൻസ്ലേഷണൽ മോഷൻ എന്നാൽ റൊട്ടേറ്റ് ചെയ്യുന്നവയെ റൊട്ടേഷണൽ മോഷൻ എന്നും പറയും അപ്പൊ നമ്മൾ ഇതേവരെ പഠിച്ച എല്ലാ ക്വാണ്ടിറ്റീസിനും ട്രാൻസ്ലേഷണൽ മോഷനിലും റൊട്ടേഷണൽ മോഷനിലും ഓരോരോ കാര്യങ്ങളുണ്ട് ഇപ്പൊ നമ്മൾ ഫണ്ടമെന്റൽ ക്വാണ്ടിറ്റീസ് പഠിച്ചു ഇല്ലേ ഏഴെണ്ണം പഠിച്ചു കഴിഞ്ഞിട്ട് രണ്ടെണ്ണം അഡീഷണൽ ആയിട്ട് പഠിച്ചു എന്താണ് റേഡിയനും സ്റ്റെറിഡിയനും വരുന്നത് അതായത് എന്താ സോൾഡ് ആംഗിളും അതുപോലെ പ്ലെയിൻ ആംഗിളും അത് എന്തിന്റെ കേസാണ് റൊട്ടേഷണൽ മോഷന്റെ കേസാണ് അതേപോലെ ഡിറൈവ്ഡ് ക്വാണ്ടിറ്റീസ് ഇപ്പൊ സ്പീഡിന് കറസ്പോണ്ടിങ് ആയിട്ട് നമ്മൾ അവിടെ എന്ത് പറയും ആംഗുലർ സ്പീഡ് എന്ന് പറയും വെലോസിറ്റിക്ക് കറസ്പോണ്ടിങ് ആയിട്ട് ആംഗുലർ വെലോസിറ്റി എന്ന് പറയും അതുപോലെ തന്നെ നമ്മൾ മൊമെന്റത്തിന് കറസ്പോണ്ടിങ് ആയിട്ട് ആംഗുലർ അല്ലെ റൊട്ടേഷണൽ മോഷൻ ഈ പറയുന്ന ടേം ആണ് എന്ത് ആംഗുലർ മൊമെന്റം എന്ന് പറയും അപ്പൊ ആംഗുലർ മൊമെന്റം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ ലീനിയർ മൊമെന്റം ഇൻറ്റു എ പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് നമുക്ക് റൊട്ടേഷണൽ മോഷൻ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ തന്നെ ഉണ്ട് അത് നമുക്ക് കൃത്യമായിട്ട് പഠിക്കാനുണ്ട് അപ്പൊ ജസ്റ്റ് ആർ എന്ന് പറയുന്ന ഒരു ഡിസ്റ്റൻസ് ആണെന്ന് ഓർത്തു വെക്കുക അപ്പൊ ലീനിയർ മൊമെന്റത്തിനെ ഒരു പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും ആംഗുലർ മൊമെന്റം കിട്ടും അല്ലേ അപ്പൊ നോക്കി ലീനിയർ മൊമെന്റത്തിന്റെ എന്ത് വേണം ഡയമെൻഷൻ വേണം എന്തായാലും ലീനിയർ മൊമെന്റത്തിന്റെ ഡയമെൻഷൻ എം എൽ t raised to minus 1 into r എന്ന് പറയുമ്പോൾ എന്താ ഡിസ്റ്റൻസ് അല്ലേ ഇൻറ്റു എൽ ഇസ് ഈക്വൽ ടു എന്ത് കിട്ടി എം എൽ സ്ക്വയർ ടി റൈസ് ടു മൈനസ് 1 അപ്പൊ നോക്കി ആംഗുലർ മൊമെന്റ് എന്ത് കിട്ടി എം എൽ സ്ക്വയർ ടി റൈസ് ടു മൈനസ് 1 നെക്സ്റ്റ് നോക്കി ടോർക്ക് ഇപ്പൊ നോക്കി ടോർക്ക് ഈസ് ഈക്വൽ ടു ഞാൻ പറഞ്ഞു ഫോഴ്സ് ഇൻറ്റു പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ആണ് ഇപ്പൊ ഞാൻ എളുപ്പം പറയാം നോക്കി മൊമെന്റം ഇൻറ്റു പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ചെയ്തപ്പോൾ നമുക്ക് എന്ത് കിട്ടി റൊട്ടേഷണൽ മോഷനിലെ മൊമെന്റം കിട്ടി അതായത് അതിനെ ആംഗുലർ മൊമെന്റം എന്ന് വിളിച്ചു അതേപോലെ തന്നെ ഫോഴ്സ് ഇൻറ്റു പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഈ ടോർക്ക് എന്താണ് റൊട്ടേഷണൽ മോഷനിലെ ഫോഴ്സ് ആണ് മനസ്സിലായോ ടേണിംഗ് എഫക്ട് ഓഫ് എ ഫോഴ്സ് എന്ന് പറയും ഇപ്പൊ നമ്മളൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാല് ഒരു വസ്തു കറങ്ങുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഫോഴ്സിനെയാണ് എന്തെന്ന് പറയുന്നത് ടോർക്ക് എന്ന് പറയുന്നത് ഒരു ഫോഴ്സിന്റെ ടേണിംഗ് എഫക്റ്റിനെയാണ് എന്തെന്ന് നമ്മൾ പറയുന്നത് ടോർക്ക് എന്ന് പറയുന്നത് അപ്പൊ ടോർക്ക് ഈസ് ഈക്വൽ ടു എന്താണ് ഫോഴ്സ് ഇൻറ്റു പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ആണ് മിക്കവാറും ഉള്ള ട്രാൻസ്ലേഷനിലെ എല്ലാം റൊട്ടേഷനിലോട്ട് മാറ്റാനായിട്ട് ആ ട്രാൻസ്ലേഷനിലുള്ള അതേ ക്വാണ്ടിറ്റിയെ നമ്മൾ എന്ത് ചെയ്യും ഒരു പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുവാണ് സാധാരണ ചെയ്യാറ് അപ്പൊ ഫോഴ്സ് ഇൻറ്റു പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ആണ് അല്ലേ അപ്പൊ നോക്കി ഫോഴ്സിന്റെ നമ്മൾ അറിയണമല്ലോ ഫോഴ്സിന്റെ എന്തുവായിരുന്നു എം എൽ ടി റൈസ് ടു മൈനസ് 2 ഇൻറ്റു നോക്കി എന്ത് വേണം പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് വേണം അല്ലേ പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ എന്താണ് എൽ ആണ് അല്ലേ അപ്പൊ നമുക്ക് എന്ത് കിട്ടി എം എൽ സ്ക്വയർ ടി റൈസ് ടു മൈനസ് 2 നെക്സ്റ്റ് നോക്കുക ഇത് കോയഫിഷ്യന്റ് ഓഫ് വിസ്കോസിറ്റി ആണ് കേട്ടോ കോയഫിഷ്യന്റ് ഓഫ് എന്ത് വരും വിസ്കോസിറ്റി ആണ് അതിനെ ഈറ്റ എന്ന് പറയുന്ന ലെറ്റർ കൊണ്ടാണ് നമ്മൾ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്താണ് ഈറ്റ അതാണ് എൻ എഴുതി അതിങ്ങനെ നീട്ടി താഴോട്ട് ഇങ്ങനെ പോകും ഇങ്ങനെ പോകുന്നതിനാണ് എന്തെന്ന് പറഞ്ഞത് ഈറ്റ എന്ന് പറയുന്നത് ഈറ്റ ഈസ് ഈക്വൽ ടു എഫ് എൽ ബൈ ഏരിയ ഇൻറ്റു വെലോസിറ്റി ആണ് ഈറ്റ ഈസ് ഈക്വൽ ടു എന്താണ് എഫ് എൽ ബൈ ഏരിയ ഇൻറ്റു വെലോസിറ്റി അപ്പൊ ഈ കോയഫിഷ്യന്റ് വിസ്കോസിറ്റി എന്തുവാന്നൊക്കെ ഡൗട്ട് ഉണ്ടാവും അല്ലെ എന്താണ് വിസ്കസ് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറ്റ് ഈസ് ദ പ്രോപ്പർട്ടി ഓഫ് എ ലിക്വിഡ് ഒരു ലിക്വിഡിന്റെ പ്രോപ്പർട്ടി ആണ് വിസ്കോസിറ്റി എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ കുറച്ച് വെള്ളം എടുത്ത് ഒരു സർഫസിൽ കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തെന്നി നീങ്ങും എന്നാൽ കട്ടിയുള്ള തേനാണെങ്കിലോ അത്ര പെട്ടെന്ന് നീങ്ങത്തില്ല അപ്പൊ ആ തേനിന്റെ വിസ്കോസിറ്റി എന്ന് പറയുന്ന പ്രോസസ് ആണ് എന്ത് അവിടെ ആക്ട് ചെയ്യുന്നത് അപ്പൊ ആ അതിന്റെ ഒരു കോൺസ്റ്റന്റ് ആണ് എന്തെന്ന് പറയുന്നത് കോയഫിഷ്യന്റ് ഓഫ് വിസ്കോസിറ്റി എന്ന് പറയുന്നത് ഇത് നമുക്ക് പഠിക്കാനുണ്ട് ജസ്റ്റ് അറിഞ്ഞിരിക്കും അപ്പൊ എഫ് എൽ ബൈ ഏരിയ ഇൻറ്റു വോളിയം ആണ് എന്തെന്ന് പറയുന്നത് നമുക്ക് ഏരിയ ഇൻറ്റു വെലോസിറ്റി ആണ് എന്ന് പറയുന്ന വിസ്കോസിറ്റി കണ്ടുപിടിക്കാനായിട്ട് പോകുന്നത് ഇല്ലേ
അപ്പൊ നമുക്കത് ചെയ്ത് നോക്കാം. ഫോഴ്സിന്റെ എന്ത് വന്നു? എം എൽ ടി റൈസ് ടു മൈനസ് ടു ഇൻറ്റു എൽ ബൈ ഏരിയ ആവുമ്പോ എൽ സ്ക്വയർ ദെൻ എൽ ടി റൈസ് ടു മൈനസ് വൺ സിഗൾ ടു എന്ത് വന്നു? എം ഇൻറ്റു എൽ സ്ക്വയർ ഇൻറ്റു ടി റൈസ് ടു മൈനസ് ടു ബൈ താഴെ എന്ത് വന്നു? എൽ ക്യൂബ് ടി റൈസ് ടു മൈനസ് വൺ. ചെയ്യുമ്പോ എന്തോ കിട്ടും? അപ്പൊ ചെയ്യുമ്പോ എന്ത് കിട്ടും? എം അതുപോലെ ടു മൈനസ് ത്രീ ചെയ്യും. ടു മൈനസ് ത്രീ ചെയ്യുമ്പോൾ എന്ത് വരും? മൈനസ് വൺ വരും. മൈനസ് ടു മൈനസ് മൈനസ് ടു, ഈ മൈനസ് ടു മൈനസ് ത്രീ അല്ല ഇവിടെ ചെയ്തത്. ആ ടു മൈനസ് ത്രീ, അതായത് ത്രീ അങ്ങ് മോളിൽ പോകുമല്ലോ. അങ്ങനെ ടു മൈനസ് ത്രീ ചെയ്യുമ്പോൾ മൈനസ് വൺ വരും. അതുപോലെ മൈനസ് ടു, ഈ മൈനസ് വൺ മോളിൽ പോകുമ്പോൾ എന്താവും? പ്ലസ് വൺ ആവും. അപ്പൊ മൈനസ് ടു പ്ലസ് വൺ എന്താവും? മൈനസ് വൺ ആവും. അങ്ങനെ നമുക്ക് എന്ത് കിട്ടും? എം എൽ ടി റൈസ് ടു മൈനസ് വൺ, എം എൽ റൈസ് ടു മൈനസ് വൺ, ടി റൈസ് ടു മൈനസ് വൺ എന്ന് കിട്ടും. ഇത് എന്തിന്റെയാണ്? കോഎഫിഷ്യന്റ് ഓഫ് വിസ്കോസിറ്റിയുടെ ആണ്. കോഎഫിഷ്യന്റ് ഓഫ് വിസ്കോസിറ്റിയുടെ യൂണിറ്റ് അപ്പൊ എന്തായിരിക്കും എന്ന് പറഞ്ഞു നോക്കിയേ. കിലോഗ്രാം മീറ്റർ റൈസ് ടു മൈനസ് വൺ സെക്കൻഡ് റൈസ് ടു മൈനസ് വൺ. അപ്പൊ ഇത്രയും ഫണ്ട് ഡിറൈവ്ഡ് ക്വാണ്ടിറ്റീസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഒന്നുകൂടെ എല്ലാം നോക്കുക. പ്രഷർ ഈസ് ഈക്വൽ ടു എന്തായിരുന്നു? ഫോഴ്സ് ബൈ ഏരിയ ആണ്. അതിന്റെ ഡൈമെൻഷൻ എന്തായിരുന്നു? എം എൽ റൈസ് ടു മൈനസ് വൺ, ടി റൈസ് ടു മൈനസ് ടു ആണ്. ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റന്റ് ജി ഈസ് ഈക്വൽ ടു എന്താണ്? എഫ് ആർ സ്ക്വയർ ബൈ എം വൺ എം ടു ആണ്. അതിന്റെ ഡൈമെൻഷൻ എം റൈസ് ടു മൈനസ് വൺ എൽ ക്യൂബ് ടി റൈസ് ടു മൈനസ് ടു ആണ്. നെക്സ്റ്റ് ആംഗുലർ മൊമെന്റം ആണ്. എൽ ഈസ് ഈക്വൽ ടു മൊമെന്റ്, എൽ ഈസ് ഈക്വൽ ടു ലീനിയർ മൊമെന്റ് ഇൻറ്റു പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ആണ്. അതിന്റെ ഡൈമെൻഷൻ എന്താണ്? എം എൽ സ്ക്വയർ ടി റൈസ് ടു മൈനസ് വൺ. ഇങ്ങനെ ബ്രാക്കറ്റ് ഇടണേ, മറന്നുപോയ. നെക്സ്റ്റ് ടോർക്ക് ഈസ് ഈക്വൽ ടു എന്താണ്? ഫോഴ്സ് ഇൻറ്റു പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് ആണ്. എം എൽ സ്ക്വയർ ടി റൈസ് ടു എന്താണ്? മൈനസ് ടു ആണ്. കോഎഫിഷ്യന്റ് ഓഫ് വിസ്കോസിറ്റി എന്താണ്? എഫ് എൽ ബൈ ഏരിയ ഇൻറ്റു വെലോസിറ്റി ആണ്. വി ആണെങ്കിൽ വോളിയം ആണോ എന്നൊന്നും ഓർക്കരുത്, വെലോസിറ്റി ആണ്. അപ്പൊ എന്ത് വരും? എം എൽ റൈസ് ടു മൈനസ് വൺ ടി റൈസ് ടു മൈനസ് വൺ. അപ്പൊ ഇതെന്ത്? ഇത്രയുമാണ് നമുക്ക് പ്രധാനമായിട്ടും ഈ ചാപ്റ്ററിൽ നിന്ന് പഠിക്കാനുള്ള ഡൈമെൻഷൻ ഫോർമുല. അപ്പൊ കൃത്യമായിട്ട് ഇത് എന്ത് ചെയ്യുക? പഠിക്കുക. അടുത്ത ക്ലാസ് കാണുന്നവരെ താങ്ക് യു.